റെസ്റ്റോറൻറ്റുകളിലെ താരമായി മാറിയിരിക്കുകയാണ് ബീഫ് റിബ്സ്. ഇന്ന് നമ്മൾ ഓവനോ ഗ്രില്ലൊന്നും ഇല്ലാതെ അതേ ടേസ്റ്റിൽ ബീഫ് റിബ്സ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കാം. മുളക് പൊടി കാശ്മീരി ആണ് നല്ലത്. ഒരൽപ്പം ഗരം മസാല, ഉപ്പ്, അതുപോലെ തന്നെ കുരുമുളകാണ് ഇതിൽ കൂടുതൽ വേണ്ടത്. ഒരു രണ്ടര ടീസ്പൂൺ വരെ കുരുമുളക് എടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു അല്പം ഒലീവ് ഓയില്, ചെറുനാരങ്ങ ഒരു ചെറുനാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യരുത്. ഇത്ര മതി കേട്ടോ, ഈ മസാല കൂടുതലൊന്നും വേണ്ട. കുരുമുളകാണ് ഇതിൽ കൂടുതലായിട്ട് വേണ്ടത്. മുളക് പൊടി നമ്മളൊരു ചെറിയ നിറം കിട്ടാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തതാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഈ റിബ്സ് എടുത്തിട്ട് ഓരോന്ന് ഇതുപോലെ ശരിക്ക് അതിലേക്ക് ഈ മസാല തേച്ച് പിടിപ്പിക്കുക. കറക്റ്റ് ഇങ്ങനെ തന്നെ നന്നായിട്ട് എല്ലായിടത്തും ഈ മസാല എത്തുന്ന രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോഴാണ് നമുക്ക് ആ അതിൻ്റെ ഒരു കിടുക്കാച്ച് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത് സാധാരണ ഗ്രില്ല് ചെയ്യാണ് ചെയ്യുക. കുറേ ടൈം വേണ്ടി വരും ഗ്രില്ല് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുക്കറിൽ അല്പം വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അത് ഇറക്കി വെക്കുക. ഇനി സ്റ്റാൻഡ് ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെള്ളത്തിന് പകരം കുക്കറിൽ അല്പം ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് റിബ്സ് ഇറക്കി വെക്കുക. ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ട് സ്റ്റീം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പിന്നെ സ്റ്റാൻഡ് വെച്ചിട്ട് അതിലിതുപോലെ റിബ്സ് എടുത്ത് വെക്കുന്നു. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് വേവിക്കുക. ഒരു 8-10 വിസിലൊക്കെ വന്നു, കണ്ടില്ലേ? അയ്യോ, എന്നിട്ട് ഈ റിബ്സിൻ്റെ പ്രത്യേകതയാണിത്, വേവുമ്പം ഇതെല്ലാം അങ്ങോട്ട് കിഴിഞ്ഞിറങ്ങിയിട്ട് ശരിക്കും വന്നിട്ടുണ്ട്. ഇനി കുക്കറിലുള്ള ഗ്രേവി ഒന്ന് വറ്റിച്ചിട്ട് ഇതിലൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. അതിനുശേഷം നമുക്ക് ഒരു പാന് വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പെപ്പർ കുറവുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അല്പം അതിലിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഒന്ന് മറിച്ചിട്ട് ശരിക്കൊന്ന് വേവിക്കുക. കണ്ടോ, ശരിക്കിങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കളർ തന്നെ ഇങ്ങനെ മാറി വരും, കണ്ടോ, ബ്ലാക്കിലേക്ക് ഇങ്ങനെ വരുന്നു. സത്യത്തിൽ ഇത് ഇപ്പോൾ എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കാനൊരു പൂതി ഉണ്ടാവും, പക്ഷേ ആയിട്ടില്ല. നമുക്ക് ചെറിയ ഒരു പരിപാടിയുടെയും ബാക്കിയുണ്ട്. ഇനി ആ ഒരു സ്മോക്കി സ്മെല്ലും ടേസ്റ്റും കിട്ടാൻ വേണ്ടി ഒന്ന് സ്മോക്ക് ചെയ്യാണ്. ചാർക്കോൾ കത്തിച്ചു, സാധാ ചെയ്യുന്നത് പോലെ തന്നെ. ബസ്, കൂടുതലാവണ്ട കേട്ടോ, ഒരു ജസ്റ്റ് സ്മോക്കിംഗ് ആണ് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ലെമണൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് ഒരു സലാഡ് ഞാൻ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ. ഒറിജിനൽ ബീഫ് റിബ്സ്, നമ്മൾ ഗ്രില്ല് ചെയ്ത ബീഫ് റിബ്സിൻ്റെ സെയിം ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇത് പൊളിക്കും, ഒരു സംശയമില്ല. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയൊരു ഐറ്റവുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ, താങ്ക് യു.